ഹലോ ഗുഡ് ഈവനിങ്. അപ്പോൾ നമ്മുടെ ഒരു വൈകുന്നേര സമയമാണ്. ഞങ്ങളിങ്ങനെ വൈകുന്നേര സമയങ്ങളിൽ മിക്കവാറും ഇങ്ങനെ ഇവിടെ ഇരിക്കാറുണ്ട് കേട്ടോ. കാരണം പാടത്തേക്കൊക്കെ നോക്കിയിട്ട് കുറേ തത്തകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പാടത്ത് അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. ചോറ് വെക്കാനുണ്ടായിരുന്നു. ഞാൻ ചോറ് അങ്ങനെ 2 നേരം വെക്കാറില്ല, ഒരൊറ്റ നേരം വെക്കാറുള്ളൂ. അപ്പോൾ ഞാൻ അവരെ അവിടെ ഒതുക്കി ഇരുത്തിയിട്ട് ബെഡിലിരുത്തിയിട്ട് പിന്നെ ഞാൻ ചോറ് വയ്ക്കാൻ വന്നു കേട്ടോ. ഞാൻ ആദ്യം ചപ്പാത്തി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പിന്നെ അവർ വാശി പിടിക്കാറുണ്ട്, പിന്നെ അത് പറ്റിയില്ല. ജയ അരിയാണ് കേട്ടോ. അപ്പോൾ ചോറ് അങ്ങനെ വെച്ചു. അങ്ങനെ ഗ്യാസുമ്മൽ തന്നെയാണ് കേട്ടോ വയ്ക്കുക. കാരണം ഇവിടെ വിറക് ഒട്ടും കിട്ടാഞ്ഞിട്ടല്ല, പക്ഷെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്യാസുമ്മൽ തന്നെയാണ് വയ്ക്കുക. കണ്ടോ, അപ്പോൾ ചോറ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ തന്നെ മേല് കഴിപ്പിക്കാണ്ടായിരുന്നു. ഇതാ എല്ലാവരും കുളിച്ച് നല്ല ചുന്തിരി കുട്ടികളായില്ലേ. ഇനി മുടിയൊക്കെ ആയിട്ടുണ്ടായി. തല നനച്ചിട്ടുണ്ട് കേട്ടോ അവരുടെ. കാരണം രാവിലെ കുളിച്ചപ്പോൾ തല നനച്ചിടാനില്ല. അപ്പോൾ ഇപ്പോഴാണ് തല നനച്ചു കൊടുത്തു കേട്ടോ. ആരോടെ മാല പിടിച്ച് വലിക്കണേ? ആ തമ്പു എവിടെ? തമ്പു തമ്പുരു. നമ്മുടെ കൂളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചോറ് ഞാൻ ഇടയ്ക്ക് പോയി നോക്കിയിരുന്നു, അപ്പോൾ വെച്ചതാണ്. ആയിട്ടില്ല കേട്ടോ, കാരണം നല്ല വേവുള്ള അരി ഞാൻ കുറച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി കൊടുക്കില്ല നമ്മൾ ഉരുളൻകിഴങ്ങ് കൊണ്ട്. അപ്പോൾ അതേപോലെ ഉരുളൻകിഴങ്ങ് അരിയാൻ വേണ്ടി ഇരിക്കുകയാണ്. ചുറ്റും എല്ലാവരും ഉണ്ട് കേട്ടോ. അതേ ഒരു കുടുംബി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുളിച്ചതായതാട്ടോ. ഞാൻ പറഞ്ഞതാണ് ഇവരുടെ അടുത്ത് മുടി ഞാൻ കെട്ടിത്തരാമെന്ന്. പക്ഷെ അവർക്ക് ചീന്തി കൊടുക്കണം പറഞ്ഞിട്ട് പിന്നെ അവരെന്നെ അടുത്ത് ചീന്തിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ അവർ ബഹളം ഉണ്ടാക്കിയതാണ്. എനിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഞാനിതാ ഉരുളൻകിഴങ്ങ് അരിയായിരിക്കുമ്പോൾ കണ്ടോ എല്ലാവരും ചുറ്റും വന്നിരിക്കും കേട്ടോ. ഇന്ന സാധനമൊന്നുമില്ല. ഞാൻ മിക്കവാറും പച്ചക്കറി എന്തെങ്കിലുമൊക്കെ അരി ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് തന്നെയാണ് അരിയ താഴ്ത്തിരുന്നിട്ട് തന്നെയാണ്. കാരണം ഇവരേനെ വെച്ചിട്ട് നമ്മൾ ഒറ്റയ്ക്ക് അടുക്കളയിൽ പോയിട്ട് ചെയ്യുക എളുപ്പമല്ല. അവിടെയും ഇവിടെയും വന്ന് വെള്ളത്തിലും കൈയിട്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പച്ചക്കറി അരിയാണെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്നിരുന്ന് ഇരിക്കുകയുള്ളൂ കേട്ടോ. ഞാൻ എല്ലാവരും ചുറ്റും അങ്ങനെ തന്നെ എല്ലാവരും ചുറ്റും. ചിലപ്പോൾ മുരിങ്ങയിലേക്ക് അരിയുമ്പോൾ എല്ലായിടത്തും വെതറിയിടും. അതൊരു വിധം കുട്ടികളുടെ വീട്ടിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ എങ്ങനെയല്ല ഒരു കുറച്ച് കളിച്ചോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. പകുതി മുക്കാലും ചിലപ്പോൾ നമ്മളിപ്പോൾ മുരിങ്ങയിലൊക്കെ ഇതാക്കുകയാണെങ്കിൽ പകുതി മുക്കാലും കളയും. എന്നാലും കൂടിയിട്ട് എല്ലാവരും അടുത്തുണ്ടല്ലോ, എന്നാലും അതെടുത്തിട്ടല്ലേ കളിക്കണമെന്നൊരു ഇതുണ്ടാവും. മറ്റേതാകുമ്പോൾ അടുക്കളയിൽ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയി ചെയ്യുകയാണെങ്കിലും എല്ലാവരും എൻ്റെ കൂടെ വരും ചെയ്യും. പിന്നെ അവിടെ കളിച്ച് ഇവിടെ കളിച്ച് അങ്ങനെ ഭയങ്കര ഇതാവും. അപ്പോൾ പിന്നെ ഇതല്ലേ അതൊന്നും കൂടി നല്ലത് വെച്ചിട്ട് അങ്ങനെ വന്നിരിക്കും. പിന്നെ ഈ വീഡിയോസൊക്കെ ചിലത് എടുക്കുന്നത് എൻ്റെ പാറുകുട്ടിയാണ് കേട്ടോ. കാരണം ഞാൻ ഓരോന്ന് ചെയ്യുമ്പോൾ ഞാൻ തന്നെ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ വേണ്ട അമ്മ ചെയ്തോ ഞാൻ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഏട്ടൻ വന്നായിരുന്നു. ഏട്ടൻ വന്നപ്പോൾ മിഠായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തമ്പുരുകുട്ടി ഇതാ പൊട്ടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് അത് പൊട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ണൂർ ചിലർ വിചാരിക്കേണ്ട വായുടെ ഉള്ളിലിട്ട് നല്ലോണം കടിച്ച് അങ്ങനെ ഇതാക്കിയിട്ടാണ് കൊടുക്കണം. നല്ല കേട്ടോ, ഫ്രണ്ടിൽ ജസ്റ്റ് ഇട്ടിട്ട് ജസ്റ്റ് കടിച്ചിട്ടാണ് കൊടുക്കണം. അപ്പോൾ അതൊരു എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കടലാസിൽ തന്നെ പൊട്ടിച്ച് അങ്ങനെ കൊടുക്കുന്നില്ല, മിക്കവാറും അങ്ങനെ കൊടുക്കുന്നതല്ലാതെ. അപ്പോൾ പെട്ടെന്ന് തമ്പുരുകുട്ടി ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഏട്ടൻ അങ്ങനെ ഇതാക്കി കൊടുത്തതാണ് കേട്ടോ. അല്ല ചിലരെങ്കിലും കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും അവിടെ ഉള്ളിലിട്ട് ഇങ്ങനെ ചമച്ചിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കണമെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഏട്ടൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ കുട്ടികളുടെ അടുത്ത്. കുറച്ച് നേരം ഇങ്ങനെ അവരിങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതായി വീഡിയോ എടുക്കുന്നതും പാറുകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു അത് കിട്ടുന്നുണ്ടോ പൊന്നാ ചോദിച്ചു. അപ്പോൾ ഉണ്ട് അമ്മ ഇതാക്കിക്കോ ഞാൻ വീഡിയോ എടുത്തോളാം പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് തമ്പുരുകുട്ടി ഉരുളൻകിഴങ്ങ് പച്ച ഉരുളൻകിഴങ്ങ് കഴിക്കാൻ കേട്ടോ. എനിക്കാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് അധികം ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് കഴിക്കുമ്പോൾ ഛർദ്ദിക്കുമോ എന്നൊക്കെ കേട്ടോ. അവൾ നല്ലോണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴുകിനുണ്ടപ്പോൾ കഴുകിയിട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ അതല്ലേ ചേച്ചൂട്ടി അവൾക്ക് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം കഴിച്ചു കിട്ടും. അപ്പോൾ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വയറുവേദന എടുക്കുമോ ഛർദ്ദിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എനിക്ക് അറിയില്ല, ഞാൻ ഇങ്ങനെ കഴിക്കുന്നത് കണ്ടിട്ടില്ല. ഇവരിന്നവരെ കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ തമ്പുരുകുട്ടി അതപ്പോൾ കഴിക്കണത് അത് ഇറക്കും ചെയ്തു കേട്ടോ. അപ്പോൾ അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആറുകുട്ടി ലച്ചുകുട്ടിയും കഴിക്കുകയാണ്. പിന്നെ അവർക്ക് ഛർദ്ദിക്കാൻ വരുന്നത് കയ്പ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തുപ്പി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പുറത്തു കൂടെ കയറിയിട്ടും കൈ പിടിച്ച് വലിച്ചിട്ടും ഒന്നിനും സമ്മതിക്കണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടില്ലേ ഓരോരുത്തർ ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് അവൾക്ക് അരിയുള്ളതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉണക്കമീൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് നേരെയാക്കട്ടെ വിചാരിച്ചു. നമ്മൾ ഉരുളൻകിഴങ്ങ് അരിഞ്ഞ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ നേരെ അടുക്കളയിലേക്ക് വന്നു. പിന്നെ ഉണക്കമീൻ നേരെയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാക്കി. ഈ വീഡിയോ എടുക്കുന്നതും പാറുകുട്ടിയാണ് കേട്ടോ. ഞാൻ പാറുകുട്ടിയുടെ അടുത്ത് ചോദിച്ചു കിട്ടുന്നുണ്ടോ പൊന്നാന്ന്. കാരണം ഹൈറ്റ് എൻ്റെ താഴെയല്ല. അപ്പോൾ പിന്നെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ എല്ലാവരും കൂടിയിട്ട് പിന്നെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അതാ ഏട്ടൻ പിന്നെ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇതാ ഉണ്ടാക്കി കഴിഞ്ഞ് വന്നു.
പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം തലേ ദിവസം തറവാട്ടിൽ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ കേടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു, കേടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. കഴിഞ്ഞു. എനിക്കത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അവിടുന്ന് വരുമ്പോൾ ഞങ്ങൾ തലേ ദിവസം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വരുമ്പോൾ അവിടുന്ന് എടുത്തിട്ട് വന്നതാണേ. അവർ പറഞ്ഞു കൊണ്ടക്കോന്ന് പറഞ്ഞു, അവിടെ ആരും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ട് വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ ചോദിക്കുമ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തലയാട്ടാണ്. അതിൻ്റെ ഇടയിൽ ലച്ചൂട്ടി ചോദിച്ചു, എൻ്റെ അടുത്തും ചോദിക്കുക പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആദ്യം പിണങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തൊന്നും ചോദിക്കണില്ല എന്നൊക്കെ പറഞ്ഞത് അവളെന്നെ വെറുതെ വാശി പിടിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ഈ കഴിച്ചോ, വീഡിയോ എടുത്തിരിക്കേണ്ടതെന്ന്. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞു കേട്ടോ. അവർ കളിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഫുഡ് കൊടുക്കുകയാണ് അവർക്ക്. ഞാൻ അവർക്ക് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ 4 പേർക്ക് ഒരുമിച്ചാണ് കൊടുക്കുക. ഒരു പ്ലേറ്റിൽ തന്നെ എടുത്ത് 4 പേർക്ക് ഒരുമിച്ച് തന്നെ കേട്ടോ കൊടുക്കുക. വേറെ എടുത്ത് അവർ കഴിക്കില്ല എന്നല്ല, അവർ കുറേ നേരം പിടിക്കും. അപ്പോൾ പിന്നെ ഇതാകുമ്പോൾ 4 പേർക്കും കൂടി അങ്ങനെ കൊടുത്ത് കഴിയില്ല. രാത്രി മാത്രം ഞാൻ വാരി കൊടുക്കും കേട്ടോ. ലച്ചൂട്ടിക്കും പാറുകുട്ടിക്കും രാത്രി മാത്രം ഞാൻ വാരി കൊടുക്കും. പിന്നെയൊക്കെ നമ്മൾ സ്കൂളിൽ ഇതാക്കുക അങ്ങനെയല്ലേ, പിന്നെ അവർ തന്നെ ഒറ്റയ്ക്ക് കഴിക്കും. പക്ഷെ രാത്രി എങ്ങനെയായാലും വാശിയാണ് ചില സമയത്ത്. ഒറ്റയ്ക്ക് കഴിക്കില്ല, ഞാൻ തന്നെ വാരി കൊടുക്കണം കേട്ടോ രാത്രി. പിന്നെ അങ്ങനെ കുറേ നേരം അങ്ങനെ അവരുടെ കൂടെയൊക്കെ കളിച്ചിരുന്ന് പിന്നെ അതാ എല്ലാവരും നല്ല ഉറക്കമായി കേട്ടോ. ഇന്ന് നേരത്തെ ഉറങ്ങി എല്ലാവരും, അല്ലെങ്കിൽ 9:30 ആ സമയമൊക്കെ ആകുമ്പോൾ 9:30 10 ആകുമ്പോൾ ഉറങ്ങാറ്. പക്ഷെ ഇന്ന് നേരത്തെ ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.